മഴയോട് ഒരിക്കലും വിരോധം കാണിക്കാത്ത ഒരു ചെറിയ പട്ടണം. അവിടെ അഭി ജീവിച്ചു. മഴ പെയ്യുമ്പോൾ അവൻ കുട തുറക്കാറില്ല. കാരണം മഴ അവനെ ഒറ്റയ്ക്കല്ല എന്ന് തോന്നിപ്പിച്ചു. അഭി ഒരു ബസ് ഡിപ്പോയിൽ ജോലി ചെയ്തു. വന്നുപോകുന്ന യാത്രക്കാരുടെ മുഖങ്ങൾ അവന്റെ ലോകം. ഒരു വൈകുന്നേരം കുത്തനെ മഴ പെയ്തു. ബസ് സ്റ്റോപ്പിൽ ഒരുപാട് ആളുകൾ. അവരിലൊരാൾ മേഘ. മഴയിൽ നനഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടി. കണ്ണുകളിൽ അറിയാത്ത വേദന. കുടയില്ലേ? അഭി ചോദിച്ചു. മേഘ ചിരിച്ചു. മഴയിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത് എനിക്കിഷ്ടമാണ്. അത് അവരുടെ ആദ്യ നിമിഷം. അന്നുമുതൽ മഴ വന്നാൽ അവർ ബസ് സ്റ്റോപ്പിൽ കണ്ടുമുട്ടി. ചായ, സംഭാഷണം, മൗനം. മേഘ പറഞ്ഞു, മഴയെല്ലാം കഴുകിക്കളയും. അഭി പറഞ്ഞു, പക്ഷേ ചില ഓർമ്മകൾ കൂടുതൽ ആഴത്തിൽ നിൽക്കും. പ്രണയം അറിയാതെ വളർന്നു, മഴയുടെ താളത്തിൽ. ഒരു ദിവസം മേഘ പറഞ്ഞു, ഞാൻ പോകണം ഈ പട്ടണത്തിൽ നിന്ന്. അഭിയുടെ ഹൃദയം നനഞ്ഞു. പോകുന്ന ദിവസം മഴ പെയ്തു. മേഘ ചോദിച്ചു, നീ മഴയെ ഇനിയും ഇഷ്ടപ്പെടുമോ? അഭി പറഞ്ഞു, ഇപ്പോൾ മഴയ്ക്ക് നിന്റെ പേരാണ്. വർഷങ്ങൾ കഴിഞ്ഞു. അതേ ബസ് സ്റ്റോപ്പ്, അതേ മഴ. അഭി ഒറ്റയ്ക്ക്. ഒരു ശബ്ദം, ഇനിയും കുടയില്ലേ? മേഘ. മഴ വീണ്ടും പ്രണയമായി. ഒരു നീളമുള്ള നദിയുടെ കരയിൽ മറഞ്ഞിരിക്കുന്ന ഒരു ശാന്തമായ ഗ്രാമം. അവിടെ രമേശ് ജീവിച്ചു. നദി അവന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. പ്രതിദിനം അവൻ നദിക്കരയിലിരുന്ന് വെള്ളത്തിന്റെ ശബ്ദം കേൾക്കും. രമേശ് ഒരു ചെറുപാലത്തിന്റെ കാവൽക്കാരനായിരുന്നു. പാലം കടന്നുപോകുന്നവർ അവന്റെ മുന്നിലൂടെ പോയി. പക്ഷെ അവന്റെ ഹൃദയം എവിടെയോ നിന്നിരുന്നു. ഒരു രാവിലെ നദിക്കരയിൽ ലക്ഷ്മിയെ അവൻ കണ്ടു. നദിയിൽ കാൽ മുക്കി നിൽക്കുന്ന ഒരു പെൺകുട്ടി. മുഖത്ത് വേദനയും ശാന്തിയും ഒരുമിച്ച്. നദി ഇത്ര ശ്രദ്ധിച്ചു നോക്കുന്നതെന്തിന്? രമേശ് ചോദിച്ചു. ലക്ഷ്മി പറഞ്ഞു, ഇതെന്റെ എല്ലാ കഥകളും കൊണ്ടുപോകും. അത് അവരുടെ ആദ്യ സംഭാഷണം. ദിവസങ്ങൾ സൗഹൃദമായി മാറി. നദിക്കരയിലെ നടക്കങ്ങൾ, ചായ, ചിരികൾ. ലക്ഷ്മി പറഞ്ഞു, നദി പോലെ ജീവിതവും ഒഴുകണം. രമേശ് പറഞ്ഞു, പക്ഷെ ചിലപ്പോൾ ഒരിടത്ത് തങ്ങണം. പ്രണയം അവരെ നിശബ്ദമായി കണ്ടെത്തി. നദിയുടെ ഒഴുക്കുപോലെ പതുക്കെ. ഒരു ദിവസം ലക്ഷ്മി പറഞ്ഞു, എനിക്ക് പോകണം ദൂരേക്ക്. രമേശിന്റെ ഹൃദയം നിശബ്ദമായി. പോകുന്ന ദിവസം അവൾ പറഞ്ഞു, നീ എന്നെ മറക്കുമോ? രമേശ് നദിയിലേക്ക് നോക്കി പറഞ്ഞു, നദി ഒഴുക്ക് മറക്കുമോ? വർഷങ്ങൾ കഴിഞ്ഞു. നദി അതേപോലെ. പാലം പഴകി. ഒരു വൈകുന്നേരം രമേശ് നദിക്കരയിൽ നിന്നു. ഒരു ശബ്ദം, ഇനിയും നദി ഒഴുകുന്നുണ്ടോ? ലക്ഷ്മി. രമേശ് ചിരിച്ചു. ഇനി നമ്മൾ ഒരുമിച്ചാണ് ഒഴുകുന്നത്. നദി മൃദുവായി ചിരിച്ചു.